ആകാശദീപമെന്നുമുണരുമിടമായോ, താരാഗണങ്ങൾ കുഞ്ഞുറങ്ങുമിടമായോ. ആകാശദീപമെന്നുമുണരുമിടമായോ, താരാഗണങ്ങൾ കുഞ്ഞുറങ്ങുമിടമായോ. മൗനരാഗമണിയും താരിളം തെന്നലേ, പൊൻപരാഗമിളകും വാരിളം പൂക്കളേ. നാമുണരുമ്പോൾ രാവലിയുമ്പോൾ, ആകാശദീപമെന്നുമുണരുമിടമായോ, താരാഗണങ്ങൾ കുഞ്ഞുറങ്ങുമിടമായോ. പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും NSK രാഗപരിചയത്തിലേക്ക് സുസ്വാഗതം. ഞാൻ നിലമ്പൂർ സുനിൽ. ഇന്ന് NSK രാഗപരിചയത്തിൽ നമ്മൾ പരിചയപ്പെടുന്ന രാഗം ബൃന്ദാവന സാരംഗ അല്ലെങ്കിൽ വൃന്ദാബനി സാരംഗ. ഹിന്ദുസ്ഥാനിൽ നിന്ന് വളരെ നേരത്തെ തന്നെ കടന്നു വന്ന അതിസുന്ദരമായ രാഗമാണ്. അതിമനോഹരമായ ഈണമാണ് ഈ രാഗത്തിന്. ആരെയും ഒറ്റക്കഴിവിൽ തന്നെ ആകർഷിക്കുന്ന രാഗമാണ് ബൃന്ദാവന സാരംഗ. ഹിന്ദുസ്ഥാനിയിൽ കാഫിദാട്ടിൽ ജനിക്കുന്ന ഈ രാഗം കർണാട്ടിക്കിൽ 22ാമത് അമ്മ രാഗമായ ഖരഖരപ്രിയയുടെ ജന്യമെന്ന് പറയുന്നു. ഷഡ്ജം, ചതുശ്രുതി ഋഷഭം, ശുദ്ധമധ്യമം, പഞ്ചമം, കൈശികി നിഷാദം, അന്യസ്വരമായി കാകളി നിഷാദം എന്നിവയാണ് ഈ രാഗത്തിൽ വരുന്ന സ്വരങ്ങൾ. അതുകൊണ്ട് തന്നെ ഇതൊരു ഭാഷാംഗ രാഗമാണ്. ഋഷഭവും പഞ്ചമവുമാണ് ജീവസ്വരങ്ങൾ. അതായത് ഹിന്ദുസ്ഥാനിയിൽ പറഞ്ഞാൽ വാദിസ്വരം ഋഷഭവും സംവാദിസ്വരം പഞ്ചമവുമാണ്. ഋഷഭമാണ് ഈ രാഗത്തിൻ്റെ ന്യാസസ്വരം. രി, നി, പ എന്നീ സ്വരങ്ങളാണ് ഈ രാഗത്തിൻ്റെ ഗ്രഹസ്വരങ്ങൾ. എല്ലാ സമയത്തും പാടാൻ പറ്റുന്ന രാഗമാണ് ബൃന്ദാവന സാരംഗ. എന്നിരുന്നാലും ഉച്ച സമയമാണത്രേ ഈ രാഗം പാടിയാൽ ഏറ്റവും ശോഭിക്കുന്നത്. ഋഷഭം എപ്പോഴും മധ്യമത്തിൽ തൊട്ട് വേണം പാടാൻ. ആരോഹണ സ്വരങ്ങളിൽ കാകളി നിഷാദവും അവരോഹണ സ്വരങ്ങളിൽ കൈശികി നിഷാദവും വരുന്നു. മേഘ്, സാരംഗ് തുടങ്ങിയ രാഗങ്ങളോട് ഇത് വളരെയധികം സാദൃശ്യം പുലർത്തുന്നു. സാരംഗ് കുടുംബത്തിലെ ഏറ്റവും പ്രശസ്തമായ രാഗമാണ് ബൃന്ദാവന സാരംഗ. നമ്മളുടെ മധ്യമാവധി, ശ്രീരാഗം തുടങ്ങിയ രാഗങ്ങളോടും വളരെയധികം സാദൃശ്യം തോന്നുന്ന ഒരു രാഗമാണ് ബൃന്ദാവന സാരംഗ. കർണാടക സംഗീതത്തിൽ വൃന്ദാവനി എന്ന പേരിലും ഈ രാഗം അറിയപ്പെടുന്നു. ശൃംഗാരം, പ്രണയം, ഭക്തി എന്നീ ഭാവങ്ങളെല്ലാം വിരിയുമെങ്കിലും പ്രണയത്തിൻ്റെ സൂക്ഷ്മഭാവങ്ങൾ പോലും എടുത്തു കാണിക്കുവാൻ കഴിയുന്ന രാഗമാണ് ബൃന്ദാവന സാരംഗ. മഹാനായ ഹിന്ദുസ്ഥാനി സംഗീതജ്ഞൻ സ്വാമി ഹരിദാസാണ് ഈ രാഗം കണ്ടെത്തിയതെന്ന് ഐതിഹ്യങ്ങളിൽ പറയുന്നു. വലിയ കൃഷ്ണഭക്തനായ അദ്ദേഹം ഭഗവാൻ കണ്ണൻ്റെ ഒരു വിഗ്രഹവുമായിട്ട് ഈ രാഗം പാടിപ്പാടി ഭഗവാനെ ആവാഹിച്ച് മധുരയിലേക്ക് കൊണ്ടുവന്നു എന്ന് പറയുന്നു. ഇപ്പോഴും അദ്ദേഹം അന്ന് ഭഗവാനെ ആവാഹിച്ചു കൊണ്ടുവന്ന ആ വിഗ്രഹം കാണാമെന്ന് പറയപ്പെടുന്നു. അതിനാൽ തന്നെ കണ്ണന് ഏറെ പ്രിയങ്കരമായ രാഗമാണ് ബൃന്ദാവന സാരംഗ. സാരംഗ കുടുംബത്തിലെ ഏറ്റവും പ്രശസ്തമായ രാഗമാണ് ബൃന്ദാവന സാരംഗ എന്ന് ഞാൻ പറഞ്ഞു. മധുരാപുരിക്ക് ചുറ്റുമുള്ള പ്രദേശങ്ങളിൽ ഇന്നും ഈ രാഗത്തിന് വലിയ സ്വാധീനമാണ് കാണുന്നത്. ഋഷഭത്തിന് വലിയ സ്വാധീനമുള്ള ഈ രാഗത്തിൽ രാജസ്ഥാനി നാടോടിപ്പാട്ടുകളും ധാരാളമായി കണ്ടുവരുന്നു. സുന്ദരമായ ചേതോഹരമായ ബൃന്ദാവന സാരംഗ രാഗത്തിൽ നിറയെ ഭജൻസുകൾ, ഗസലുകൾ, കീർത്തനങ്ങളെല്ലാമുണ്ട്. നമുക്ക് ബൃന്ദാവന സാരംഗ രാഗത്തിൻ്റെ മധുരോദരമായ ആലാപനങ്ങളിലൂടെ ഒന്ന് സഞ്ചരിക്കാം. നീ സരിമ പനി നീ സാ സാനി പമ രി സാ. നീ സരി മാ രേ സാ രേ മാ രേ പാ മാ പ നീ പ മാ രേ
रे मा पा नी नी सा पा नी सा रे सा रे प मा रे मा प मा रे सा नी सा रे सा नी सा नी पा नी सा। बृंदावन सारंग बृंदावन सारंग बृंदावन सारंग बृंदावन सारंग बृंदावन सारंग बृंदावन सारंग बृंदावन सारंग। चलिए चलिए कुंजन मों चलिए कुंजन मों तुम हम मिल श्याम हरे हरे। चलिए कुंजन मों तुम हम मिल श्याम हरे हरे। चलिए कुंजन मों तुम हम मिल श्याम हरे हरे। चलिए कुंजन मों तुम हम मिल श्याम हरे हरे। चलिए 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 कुंजन मों तुम। സ്വാതിരുനാൾ മഹാരാജാവിൻ്റെ ഏറ്റവും പ്രശസ്തമായ ഒരു ഭജൻ വൃന്ദാവന സാരംഗ രാഗത്തിലുള്ളത്. അതേപോലെ ദീക്ഷിതരുടെ അതിസുന്ദരമായ ഒരു കൃതിയുണ്ട് ശ്രീരംഗനാഥനെക്കുറിച്ച്. രംഗപുരവിഹാര ജയ കോദണ്ഡ രാമാവതാര രഘുവീര ശ്രീരംഗപുരവിഹാര ജയ കോദണ്ഡ രാമാവതാര രഘുവീര ശ്രീരംഗപുരവിഹാര. ത്യാഗരാജസ്വാമിയുടെ അതിസുന്ദരമായ ഒരു കീർത്തനം വൃന്ദാവന സാരംഗരാഗത്തിലുള്ളത്. കമലാബ്ദകുല കലശാബ്ദി ചന്ദ്ര കമലാബ്ദകുല കലശാബ്ദി ചന്ദ്ര കാപവയ്യനാനു കരുണ സമുദ്ര കമലാബ്ദകുല കലശാബ്ദി ചന്ദ്ര കാപവയ്യനാനു കരുണ സമുദ്ര കമലാപ്തകുല. പെരിയസ്വാമി തുരൻ്റെ അതിമനോഹരമായ ഒരു കൃതിയാണ് അത്. സാക്ഷാൽ മുരുകനെക്കുറിച്ചുള്ളതാണ്. കലിയുഗവരദൻ കണ്ട ദൈവമായി കാഴ്ചയഴിപ്പത്
പഴനിയിലെ കലിയുഗവരദൻ കണ്ട ദൈവമായി കാഴ്ചയളിപ്പത് പഴനിയിലെ കലിയുഗവരദൻ കണ്ട ദൈവമായി കാഴ്ചയളിപ്പത് പഴനിയിലെ. കർണാടക സംഗീതത്തിൻ്റെ പിതാമഹൻ എന്നറിയപ്പെടുന്ന പുരന്ദരദാസരുടെ അതിമനോഹരമായ ഒരു കൃതി. ക്ഷീരാബ്ദി കന്യകേ ശ്രീ മഹാലക്ഷ്മിനി ആരികെ വധുവാദേ. ക്ഷീരാബ്ദി കന്യകേ ശ്രീ മഹാലക്ഷ്മിനി ആരികെ വധുവാദേ. ആരികെ വധുവാദേ. ക്ഷീരാബ്ദി കന്യകേ ക്ഷീരാബ്ദി കന്യകേ ശ്രീ മഹാലക്ഷ്മി ആരികെ വധുവാദേ. അംബുജാക്ഷി ആരികെ വധുവാദേ. ഏത് വാഗ്ഗേയകാരനും ഒപ്പം നിൽക്കുന്ന മഹാപ്രതിഭയാണ് നമ്മുടെ ബാലമുരളീകൃഷ്ണ സാർ. അദ്ദേഹത്തെയൊക്കെ നമുക്ക് നഷ്ടപ്പെട്ടത് കർണാടക സംഗീതത്തിന് തന്നെ വലിയൊരു തീരാനഷ്ടമാണ്. എല്ലാ മേളകർത്താ രാഗങ്ങളിലും അദ്ദേഹം കൃതികൾ ചമച്ചിട്ടുണ്ട്. എന്തോരം രാഗങ്ങളാണ് അദ്ദേഹം കണ്ടെത്തിയത്. അദ്ദേഹം വൃന്ദാവന സാരംഗ രാഗത്തിൽ അതിമനോഹരമായ ഒരു തില്ലാന ചമച്ചിട്ടുണ്ട്. ആ തില്ലാനയിലെ ഒരൽപ്പം. ദീം നനദില്ലാനനദില്ലാനനകൃതീം നകൃതീം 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 നനനദില്ലാനദില്ലാനനകൃതീം ധീം നകൃതിം നകൃതിം നകൃതീം തനനദില്ലാനദില്ലാനനകൃതീം നധീം നകൃതിം നകൃതിം നകൃതീം നകൃതിം നകൃതിം നകൃതീം നകൃതിം നകൃതിം നകൃതീം നകൃതീരനാധീരന തതികിട തകിടജം തജം തജം തതജം തകിട തജം തരിം തജം ധീം തനനദില്ലനദില്ലാനനകൃതീം നകൃതീം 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 തനനദില്ലനദില്ലാനനകൃതീം നകൃതിം നകൃതിം നകൃതീം നകൃതിം നകൃതിം നകൃതീം നകൃതിം നകൃതിം നകൃതീം. ബാലമുരളീകൃഷ്ണ സാറിൻ്റെ ഏറ്റവും അരുമ ശിഷ്യനായ നമ്മുടെ പ്രിയപ്പെട്ട ശരത് സാർ അതിമനോഹരമായ ഒരു ഭജൻ വൃന്ദാവന സാരംഗരാഗത്തിൽ ചെയ്തിട്ടുണ്ട്. ആ ഭജന്റെ ഒരു പല്ലവി. ബോലോ നാഥ് ഉമാപതേ बोलो नाथ उमापते शंभो शंकर पशुपद बोलो नाथ उमापते शंभो शंकर पशुपद बोलो नाथ उमापते. സോപാനം എന്ന സംഗീത സാന്ദ്രമായ സിനിമയിൽ അതിമനോഹരമായ ഒരു രാഗമാലിക നമ്മുടെ പ്രിയപ്പെട്ട SP വെങ്കടേഷ് സാർ ചമച്ചിട്ടുണ്ട്. നമ്മുടെ പ്രിയ നടൻ മനോജ് കേജനും നമ്മുടെ ഏറെ പ്രിയപ്പെട്ട കൈതപ്രസാറുമെല്ലാം ചേർന്ന് അഭിനയിച്ച അതിസുന്ദരമായ രാഗമാലിക, നമ്മുടെ ദാസേട്ടനും എല്ലാം ചേർന്ന് പാടിയ മനോഹരമായ രാഗമാലിക. അതിലാദ്യം വരുന്നത് വൃന്ദാവന സാരംഗ രാഗമാണ്. आराधे मनमोहन राधे आराधे मनमोहन राधे वृंदावन राधे श्याम राधे घनश्याम राधे आराधे मनमोहन राधे.
ഘനശ്യാമ സുന്ദരരൂപം കൃഷ്ണം മാധവമുരളി മധുരവിനോദം മാധവമുരളി മധുരവിനോദം ഘനശ്യാമ സുന്ദരരൂപം. പ്രിയപ്പെട്ടവരെ, ഇത്രയും ചേതോഹരമായ രാഗം പറഞ്ഞാൽ തീരാത്തത്ര ഗാനങ്ങളുടെ മധുരിമയായി കിടക്കുന്ന രാഗം. അതിസുന്ദരമായ ഗാനങ്ങളിലൂടെ നമുക്ക് വൃന്ദാവന സാരംഗ എന്ന രാഗത്തിൻ്റെ മധുരിമ അറിയാം. കൈതപ്രസാറിൻ്റെ രചനയിൽ മെലഡികളുടെ ചക്രവർത്തിയായ വിദ്യാസാഗർജിയുടെ ഈണത്തിൽ ദാസേട്ടനും പ്രീതിയും ചേർന്ന് പാടിയ അതിസുന്ദരമായ ഒരു ഗാനമാണ്. കരളേ നിൻ കൈ പിടിച്ചാൽ കടലോളം വെണ്ണിലാവ് ഉൾക്കണ്ണിൻ കാഴ്ചയിൽ നീ കുറുകുന്നൊരു വെൺപിറാവ് മന്ത്രകൂടി നീതൊരുങ്ങി പള്ളിമേട പൂത്തൊരുങ്ങി കാരുണ്യത്തിരികളൊരുങ്ങി മംഗല്യപ്പന്തലൊരുങ്ങി എന്നുവരും നീ തിരികെ എന്നുവരും നീ എന്നുവരും നീ തിരികെ എന്നുവരും നീ. സംഗീത മാന്ത്രികൻ, സംഗീത ശാസ്ത്രജ്ഞൻ ശരത് സാറിൻ്റെ തേനൂലുന്ന സംഗീതത്തിൽ കൈതപ്രസാറിൻ്റെ തന്നെ വരികളിൽ നമ്മളുടെ ദാസേട്ടനും ചിത്രചേച്ചിയും പാടിയ അതിസുന്ദരമായ ഗാനം. ആകാശദീപമെന്നും ഉണരുമിടമായോ താരാഗണങ്ങൾ കുഞ്ഞുറങ്ങുമിടമായോ ആകാശദീപമെന്നും ഉണരുമിടമായോ താരാഗണങ്ങൾ കുഞ്ഞുറങ്ങുമിടമായോ മൗനരാഗമണിയും താരിളം തെന്നലേ പൊൻപരാഗമിളകും വാരിളം പൂക്കളെ നാം ഉണരുമ്പോൾ രാവലിയുമ്പോൾ ആകാശദീപമെന്നും ഉണരുമിടമായോ താരാഗണങ്ങൾ കുഞ്ഞുറങ്ങുമിടമായോ. കാവാലൻ നാരായണ പണിക്കർ സാറിൻ്റെ അർത്ഥവത്തായ വരികളിൽ ജോൺസൺ മാഷിൻ്റെ തേനൂലുന്ന സംഗീതത്തിൽ നമ്മളുടെ പ്രിയപ്പെട്ട ജാനകിയമ്മ പാടി നമ്മളെ കോൾമയിർ കൊള്ളിച്ച ഗാനം. ഗോപികേ നിൻ വിരൽ തുമ്പുരുമ്മി വിതുമ്മി വീണയോ വിരഹമോ തേനഞ്ചി തേങ്ങി ഗോപികേ ആ ആ ആ നൂറനാട് കൃഷ്ണൻകുട്ടിയും കൂത്താട്ടുകുളം ശശിയും ചേർന്നൊരുക്കിയ അതിസുന്ദരമായ ഗാനം നമ്മളുടെ ഗന്ധർവ ഗായകൻ ദാസേട്ടൻ പാടിയത്. ഒരാളിൻ്റെ സാന്നിധ്യം എപ്പോഴും ഹൃദ്യമായി തോന്നുന്നതെങ്ങിനെ ഒരാളിൻ്റെ പുഞ്ചിരിത്രമേൽ ഹൃദ്യമായി തോന്നുന്നതെങ്ങിനെ. ഔസേപ്പച്ചൻ സാറിൻ്റെ മധുരിമയാർന്ന സംഗീതത്തിൽ യൂസുഫലി സാറിൻ്റെ വരികളിൽ അതിമനോഹരമായൊരു ഗാനം. പൂവമ്പൻ്റെ കളിപ്പന്തോ ഗന്ധർവൻ്റെ മണിച്ചിന്തോ രാഗലഹരിയിൽ ഇന്നൻ ഹൃദയ മലരോ മധുവോ മറ്റെന്തോ. ഭാസ്കരൻ മാഷിൻ്റെ രചനയിൽ അർജുനൻ മാഷിൻ്റെ സംഗീതത്തിൽ അതിസുന്ദരമായ ഒരു ഗാനം. കിഴക്കൊന്നു തൊടുത്താൽ ചിരിക്കാൻ തുടങ്ങും കുരുക്കുത്തിക്കുടമുള്ളേ എല്ലാരും പറയണ് എനിക്കും നിനക്കും കിറുക്കെന്ന് എനിക്കും നിനക്കും കിറുക്കെന്ന്. വയലാർ ശരത്ചന്ദ്രവർമ്മയുടെ രചനയിൽ വിശ്വജിത്തിൻ്റെ സുന്ദരമായ സംഗീതത്തിൽ യുവ ഗായകരായ വിനീതും മഞ്ജരിയും പാടിയ സുന്ദരമായൊരു ഗാനം.
ആലിലയും കാറ്റലയും കഥ പറയും കാവ്, ചന്ദനവും പെയ്തുവരും പഞ്ചമിരാവ്. അരിമുല്ലേ വരുന്നുണ്ട് വിരുന്നുകാരൻ, അവനല്ലേ കിനാവിൻ്റെ കുരുന്നുമാരൻ. ആവണിരാവിൻ വെള്ളിനില നൂലിഴകൾ നീയണിയുന്നു, ആതിരരാവിൻ ഓർമ്മയിലെ മഞ്ഞലയിൽ നീ കുളിരുന്നു. അരിമുല്ലേ വരുന്നുണ്ട് വിരുന്നുകാരൻ. മലയാളം കണ്ട എക്കാലത്തെയും മാന്ത്രിക മെലഡി, അനുഗ്രഹീത ശബ്ദത്തിനുടമയായ ലതിക ടീച്ചറാണ് ഇത് പാടിയിരിക്കുന്നത്. ഔസേപ്പച്ചൻ സാറും ഭരതൻ സാറും ചേർന്ന് സംഗീതം ചെയ്ത അതിസുന്ദരമായ ഈ ഗാനം രചന നിർവഹിച്ചിട്ടുള്ളത് നമ്മളുടെ പ്രിയപ്പെട്ട കവി ONV സാറാണ്. കാതോട് കാതോരം തേൻ ചോരുമാമന്ത്രം ഈണത്തിൽ നീ ചൊല്ലി വിഷുപക്ഷി പോലെ. കാതോട് കാതോരം. മോഹൻ സിത്താര സാറിൻ്റെ സുന്ദരമായ സംഗീതത്തിൽ വയലാർ ശരചന്ദ്രവർമ്മ സാറിൻ്റെ തന്നെ രചനയിൽ മഞ്ചരി പാടിയ മനോഹരമായൊരു ഗാനം. മഴയിൽ രാത്രി മഴയിൽ ഒഴിയും സ്നേഹനിറവിൽ നിലവേ എൻ്റെ നിന്നിൽ വിരകം ചേരും നോവിൻ നീലാംബരി. മഴയിൽ രാത്രി മഴയിൽ. വയലാർ സാറിൻ്റെയും ദേവരാജൻ മാഷിൻ്റെയും കൂട്ടുകെട്ടിൽ നമ്മുടെ സുശീലാമ്മ പാടിയ മനോഹരമായ ഒരു ഗാനം. അഭിനന്ദനം എൻ്റെ അഭിനന്ദനം, സഖി നിന്റെ കവിളിന്മേൽ ഒരു ചുംബനം, ചുടുചുംബനം. അഭിനന്ദനം. കൈതപ്ര സാറിൻ്റെ രചനയും സംഗീതവും ദാസേട്ടൻ്റെ സുന്ദരമായ ആലാപനത്തിൽ. മറഞ്ഞു പോയതെന്തേ, നീയകന്നു പോയതെവിടെ, ഇരുളിൻ്റെ മൺകൂട്ടിൽ എന്നെ തനിച്ചാക്കി എങ്ങു നീ പറന്നു പോയി. മറഞ്ഞു പോയതെന്തേ. വളരെ സുന്ദരമായ ഒരു രാഗമാലിക. ഈ രാഗമാലികയുടെ ആദ്യം വരുന്നത് ബൃന്ദാവന സാരംഗ രാഗമാണ്. നന്ദകുമാരന് നൈവേദ്യമായൊരു ബൃന്ദാവന സാരംഗ, നന്ദകുമാരന് നൈവേദ്യമായൊരു ബൃന്ദാവന സാരംഗ. മാധവനീയാം കടലിനെ തേടി മധുരാക്ഷരഗംഗ, മധുരാക്ഷരഗംഗ. ജയചന്ദ്ര സാറിൻ്റെ സുന്ദരമായ സംഗീതത്തിൽ പൂവച്ചൽ ഖാദർ സാറിൻ്റെ വരികളിൽ നമ്മളുടെ സുജാത ചേച്ചി പാടിയ മനോഹരമായൊരു ഗാനം. കവിളിൽ മറുകുള്ള സുന്ദരിപ്പൂവിന് കാതിൽ കാറ്റിൻ കിന്നാരം, കളഭവുമായി പടവുകളേറും കനകവേലിൻ കളിയാട്ടം. കവിളിൽ മറുകുള്ള സുന്ദരിപ്പൂവിന് കാതിൽ കാറ്റിൻ കിന്നാരം. രതീഷ് വേഗയുടെ സംഗീതത്തിൽ ചന്ദ്രശേഖരൻ്റെ വരികളിൽ നമ്മുടെ ഭാവഗായകൻ ജയേട്ടൻ പാടിയ മനോഹരമായൊരു ഗാനം. എന്നാലും ജീവിതമാകെ സങ്കടമതിലധികം, എന്നാളും കാണും സ്വപ്നം
ഒരു നാളിൽ പൂത്തുലയും. വന്നല്ലോ പുഞ്ചിരിയായത് ഇതളുകൾ അതിലഴകിൽ, മായില്ല മഴവില്ലിൻ നിറമോ. വയലാർ ദേവരാജൻ കൂട്ടുകെട്ടിലെ അതിസുന്ദരമായ ഒരു ഗാനം വൃന്ദാവന സാരംഗരാഗത്തിലുണ്ട്. നമ്മളുടെ ഏറെ പ്രിയപ്പെട്ട മാധുര്യമാണ് അത് പാടിയിരിക്കുന്നത്. ഇന്ദു കലാമൗലി തൃക്കൈയിലോമനിക്കും സ്വർണമാൻ പേട എൻ്റെ സഖിയായി, കന്മദം മണക്കും കൈലാസത്തിലെ കല്ലുലിനിയുമെൻ്റെ സഖിയായി, പ്രിയ സഖിയായി. മോഹൻ സിത്താര സാറിൻ്റെ സംഗീതത്തിൽ യൂസുഫ് അലി സാറിൻ്റെ വരികളിൽ ദാസേട്ടൻ പാടിയ മനോഹരമായ ഒരു ഗാനം. സ്വയംവര പന്തലിലിന്ന് സ്വർഗീയ സംഗീതം, മണവാട്ടിക്കിളിയേ പോരു നീ, കൈകളിൽ മൈലാഞ്ചിക്ക് പൂവമ്പിൻ പൊൻതാലം, ആലോല കണ്ണുകളെഴുതാൻ ആകാശമണിച്ചെപ്പ്, സരീരി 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 സരീരി. റഫീഖ് അഹമ്മദ് സാറിൻ്റെ തേനൂലുന്ന വരികൾക്ക് മണികണ്ഠൻ അയ്യപ്പൻ്റെ മനോഹരമായ സംഗീതം നമ്മളുടെ ഏറെ പ്രിയപ്പെട്ട വിജയ് യേശുദാസ് പാടിയ മനോഹരമായൊരു ഗാനം. ഇവളാരോ ഇവളാരോ ആരോ ആരോ, കരിമുകിലലകളിൽ മിന്നൽ പിണരുപോൽ, എരിവയിൽ വേനലിൽ ഒരു മഴത്തുള്ളി പോൽ, ആരോ ഇവളാരോ ആരോ ഇവളാരോ ആരോ ഇവളാരോ. ജാക്സൺ ജെ നായരുടെ സംഗീതത്തിൽ നമ്മളുടെ PC അരവിന്ദൻ സാറിൻ്റെ വരികളിൽ അതിസുന്ദരമായ ഒരു ഗാനം നമ്മളുടെ പ്രിയപ്പെട്ട ഗായകൻ വേണുഗോപാൽ സാർ പാടിയത്. ശ്യാമവാനിലേതു കണിക്കൊന്ന പൂത്തുവോ, സ്വർണമല്ലിപ്പൂതിർന്നുവോ, പ്രിയ ഗ്രാമകന്യ കണ്ടുണർന്നുവോ, കുങ്കുമപ്പൂത്താലം കതിരോൻ്റെ പൊന്നുകോലം, കുങ്കുമപ്പൂത്താലം കതിരോൻ്റെ പൊന്നുകോലം, കണ്ടു കൊതി പൂണ്ടോ ഗജരാജമേഘജാലം, ശ്യാമവാനിലേതോ. അനിൽ പനച്ചൂരാൻ്റെ വരികളിൽ ജയചന്ദ്രൻ സാറിൻ്റെ സംഗീതത്തിൽ അതിമനോഹരമായ ഒരു ഗാനം. ചെന്താമരത്തേനു വെൺചാമരക്കാറ്റോ, പൂമരച്ചോടോ, മന്ദാരത്താഴ്വരച്ചേലോ, പൊന്നാരം തുഞ്ചത്ത് നിന്നാടും തുമ്പിക്ക് തന്നാനം പാടിത്താളം മൂളാൻ ചിങ്കാരപ്പുല്ലാങ്കുഴൽ, ചെന്താമരത്തേനു. ഔസേപ്പച്ചൻ സാറിൻ്റെ സംഗീതത്തിൽ മധു വാസുദേവൻ്റെ വരികളിൽ മനോഹരമായ മറ്റൊരു ഗാനം. മൂളി വരുന്ന മുളങ്കാറ്റിൽ ഒരു കുമ്പിൾ മലരുണ്ടോ, മലരതിൻ്റെ ഇടനെഞ്ചിൽ നിറയും നിനവില്ലയോ, നിനവിൻ നിറമില്ലയോ. അലക്സ് പോളിൻ്റെ സംഗീതത്തിൽ വയലാർ ശരചന്ദ്രവർമ്മയുടെ വരികളിൽ സുന്ദരമായ മറ്റൊരു ഗാനം. മഴവില്ലിൻ നീലിമ കണ്ണിൽ, മഴവില്ലിൻ ശോണിമ ചുണ്ടിൽ, മഴവില്ലിൻ ചാരുതയോടെ വിരിഞ്ഞേ നീ മുന്നിൽ, മഴ പാകിയ നേരിയ നൂലിൽ മഴമുത്തു കിലുങ്ങിയ നാളിൽ, മഴവില്ലിൻ മഞ്ചിമയോടെ നിറഞ്ഞേ നീയുള്ളിൽ. കൈതപ്രസാറിൻ്റെ സുന്ദരമായ രചനയും സംഗീതവും ദാസേട്ടൻ്റെ തേനൂലുന്ന ആലാപനത്തിൽ. തേൻ തുളുമ്പുമോർമ്മയായി വരൂ വരൂ വസന്തമേ, പാതിരാ
കടമ്പിൽ നീ വരൂ വരൂ നീലാക്കിളി സ്നേഹസാഗരങ്ങളെ സ്വരങ്ങളായി വരൂ. ദേവരാജൻ മാഷിൻ്റെ സംഗീതത്തിൽ ശ്രീകുമാരൻ തമ്പി സാറിൻ്റെ വരികളിൽ നമ്മളുടെ ഭാവഗായകൻ ജയേട്ടൻ പാടിയ മനോഹരമായ ഒരു ഗാനം. രൂപവതി നിൻരുചിരാധരമൊരു രാഗപുഷ്പമായി വിടർന്നു, ആനവസൂനപരാഗം നുകരാൻ പ്രേമശലഭമായി പറന്നു ഞാൻ പറന്നു. അലക്സ് പോളിൻ്റെയും വയലാർ ശരത്ചന്ദ്രവർമ്മയുടെയും തന്നെ കൂട്ടുകെട്ടിലുള്ള മറ്റൊരു സുന്ദരമായ ഗാനം നമ്മളുടെ പ്രിയ ഗായകൻ വേണുഗോപാൽ ചേട്ടനും മഞ്ചരിയുമാണ് പാടിയിരിക്കുന്നത്. ഒരിക്കൽ നീ പറഞ്ഞു പതുക്കെ നീ പറഞ്ഞു, പ്രണയം ഒഴുകും പുഴയാണെന്ന്, പ്രണയം ഒഴുകും പുഴയാണെന്ന് ഒരിക്കൽ നീ അറിഞ്ഞു, തണുപ്പിൽ നീയറിഞ്ഞു. പുഴയൻ കൊലുസിൻ ചിരിയാണെന്ന്, പുഴയൻ കൊലുസിൻ ചിരിയാണെന്ന്. ബിജിബാലിൻ്റെ സംഗീതത്തിൽ വയലാർ ശരത്ചന്ദ്രവർമ്മ സാറിൻ്റെ തന്നെ വരികളിൽ സുന്ദരമായ മറ്റൊരു ഗാനം. വാക്കിനുള്ളിലെ മിന്നും മൗനമേ പാഴ്ക്കിനാവിനി ദൂരെ മായുമോ, നേർത്ത ശ്വാസമായി വീശും സ്നേഹമേ പൂത്തനാദമായി ചുണ്ടിൽ തങ്ങുമോ. വയലാർ ദേവരാജൻ കൂട്ടുകെട്ടിലെ മറ്റൊരു സുന്ദരമായ ഗാനം ബൃന്ദാവന സരംഗിൽ തന്നെയുള്ളത് നമ്മുടെ പ്രിയപ്പെട്ട സുശീലാമ്മയാണ് പാടിയിരിക്കുന്നത്. മനോരഥമെന്നൊരു രഥമുണ്ടോ അറിഞ്ഞൂടാ, മന്മഥനെന്നൊരു ദേവനുണ്ടോ അറിഞ്ഞൂടാ, മനോരഥമെന്നൊരു രഥമുണ്ടോ, മന്മഥനെന്നൊരു ദേവനുണ്ടോ അറിഞ്ഞൂടാ അറിഞ്ഞൂടാ അറിഞ്ഞൂടാ. ഗിരീഷ് പുത്തഞ്ചേരി സാറിൻ്റെ വരികളിൽ ജയചന്ദ്രൻ സാറിൻ്റെ സംഗീതത്തിൽ നമ്മുടെ പ്രിയപ്പെട്ട വിനീത് ശ്രീനിവാസൻ പാടിയ സുന്ദരമായൊരു ഗാനം. മാമ്പുള്ളിക്കാവിൽ മരതകക്കാവിൽ മണിക്കൊന്ന കണി വെച്ച തമ്പുരാട്ടി, മഞ്ഞളിൻ നിറം കൊണ്ടും മൈ കണ്ണിൻ മുന കൊണ്ടും മദനനെ മയക്കുന്ന തമ്പുരാട്ടി. വിദ്യാസാഗർജിയുടെ തേനൂലുന്ന സംഗീതം, ഗിരീഷ് പുത്തഞ്ചേരി സാറിൻ്റെ വരികൾ. ധും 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 ദൂരേതോ രാക്കിളിപ്പാട്ടിൽ തുടങ്ങിയുത്സവം, നിലാവിൽ ഉത്സവം. ഗന്ധർവന്മാർ ദൂതയയ്ക്കും ദേവഹംസങ്ങൾ കുടഞ്ഞു കുങ്കുമം കുളിർപ്പു ചന്ദനം.